ഇത് ഞാൻ ഏതാണ്ട് 1.5 ലിറ്ററോളം വെള്ളം കാണും. ഇതിലേക്ക് 1-2 ലിറ്റർ 1.5 ലിറ്റർ വെള്ളം കാണും. അത്രയും വെള്ളത്തിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് ജീരകമാണ് എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ 1/2 ടീസ്പൂൺ വരെ ഇടാവുന്നതാണ്. പിന്നെ 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയാണ്, അത് ചീന്തിയാണ് ഇട്ടിരിക്കുന്നത്. അത് ഞാൻ കനം കുറച്ച് ചീന്തിയാണ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ കനം കുറച്ച് ചീന്തി ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു വെളുത്തുള്ളിയാണ്, 1-2 വെളുത്തുള്ളി. അത് നീളത്തിൽ ഇതുമാതിരി വീതിയിൽ തന്നെയാണ് അത് കനം കുറച്ച് ചീലിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണിത് 3-4 എണ്ണമൊക്കെയുള്ള പോലെ ഫീൽ ചെയ്യുന്നത്. 2 വെളുത്തുള്ളിയുള്ളത്. പിന്നെ പുതിനയുടെ തണ്ട്, പുതിനയുടെ ഒരു സ്റ്റിക്ക്, അത് 2-3 നമുക്ക് എടുക്കാവുന്നതാണ്. അതും ഞാനിതിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പുതിനയുടെ ഇല, പിന്നെ ഒരല്പം ജീരകം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ബ്ലാക്ക് സോൾട്ട് ഉള്ളവർക്ക് ഒരു 1/4 ടീസ്പൂണിന് താഴെയായിട്ടിടാം. അധികമൊന്നും വേണ്ട, ഒരു 1/4 ടീസ്പൂൺ എന്ന് പറയും, 1/4 പകുതി അത്ര ഇടാവുന്നതാണ്. ഉപ്പും അതുപോലെ തന്നെ ഒരൽപ്പം നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ബ്ലാക്ക് സോൾട്ട്. ഞാനിതൊരു 1/4 ടീസ്പൂൺ, അതായത് 1 പിഞ്ച് 2 പിഞ്ച് ഈ അളവിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉപ്പ് ഇതുപോലെ തന്നെ ഒരു ചെറിയ അളവിൽ നമ്മൾ ബ്ലാക്ക് സോൾട്ട് എടുത്തതിനേക്കാളും ഒരല്പം കൂടെ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നമുക്കിതൊന്ന് ബോയിൽ ചെയ്ത് ഒന്ന് മൂടി വയ്ക്കാവുന്നതാണ്. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ്, അതായത് 1/4 ടീസ്പൂണിൻ്റെ പകുതിയോളം മഞ്ഞൾ. അത് വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞളായിരിക്കണം. നമ്മൾ പുറത്തുനിന്ന് പാക്കറ്റ് മേടിക്കുന്ന മഞ്ഞൾ ഇടരുത്. ഇത് നല്ല മഞ്ഞൾ, പൊടിപ്പിച്ച മഞ്ഞൾ ഇടാവും. അതാണ് ഗുണമുള്ളത്. മറ്റേ പാക്കറ്റ് മഞ്ഞളിൽ കളറുകളൊക്കെ ചേർത്തുണ്ടാവും. അപ്പോൾ ഇതാണ് നല്ല മഞ്ഞൾ. അപ്പോൾ ഇതുകൂടെ ചേർക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ബോയിൽ ചെയ്ത് ഇതൊന്ന് മൂടി വയ്ക്കാവുന്നതാണ്. ബോയിൽ ചെയ്ത് തീ ഓഫ് ചെയ്യാം, എന്നിട്ട് മൂടി വയ്ക്കാവുന്നതാണ്. ഒന്ന് ചെറുതായി ചൂടാറി വരുമ്പോൾ, ആവശ്യത്തിന് ചൂടാകുമ്പോൾ, കുടിക്കുന്ന പരുവാകുമ്പോൾ നമുക്കതിലേക്ക് തേൻ ഇഷ്ടമുള്ളവർക്ക് ഒരു ഗ്ലാസ്സിലൊക്കെ ആണെങ്കിൽ 1 ടീസ്പൂണ് തേൻ ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ 2 ടീസ്പൂണ് തേൻ ചേർക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ലെമൺ ജ്യൂസും നമുക്ക് നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ച് ഒരു ലെമണിൻ്റെ 1/3 ഒക്കെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിലർക്ക് പുളി ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് മധുരം ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ള കേസിൽ പുളി ഒഴിവാക്കാം. മധുരം വേണ്ടാന്നുള്ളവർക്കും മധുരം ഒഴിവാക്കാം. പക്ഷെ അത് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. ഇഷ്ടമുള്ളവർക്ക് അത് എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇത് കഴിക്കുകയാണെങ്കിൽ ചുമ, നീരൊഴിച്ച, കഫക്കെട്ട്, പനി ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നല്ലതാണ്. പനിയുള്ളവർക്ക് പനിയുടെ ഗുളികയും ആൻറ്റിബയോട്ടിക്കും കഴിക്കാവുന്നതാണ്. പ്ലസ് നമുക്ക് ഈ വെള്ളവും കൂടി കുടിക്കാവുന്നതാണ്. അപ്പോൾ ചുമ, കഫക്കെട്ട്, ജലദോഷം ഇതിനൊക്കെ ബെസ്റ്റ് റെമഡിയാണിത്. അപ്പോൾ ഞാൻ ഇത് ഉപയോഗിച്ചിരുന്ന സമയത്ത് ഞാനിതിൽ തേനും പിന്നെ ലെമൺ ജ്യൂസും ചേർത്തിട്ടാണ് കഴിച്ചത്. എനിക്ക് വളരെ എഫക്റ്റ് ആയിരുന്നു ഇത്. 2-3 ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് സൂക്കേട് മാറി എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ മോന് ലെമൺ ജ്യൂസും മധുരവും ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിതിൽ പുളിയോ നാരങ്ങ നീരോ ലെമൺ ജ്യൂസോ ഹണിയോ ഒന്നും ഇതിൽ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ അവന് ഇങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ലെമൺ ജ്യൂസ് ഹണി നമ്മൾ ചേർത്താലും ഇല്ലെങ്കിലും ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ അല്പം ബ്ലാക്ക് സോൾട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഓവനിൽ വെച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. തിളയ്ക്കാതെ തന്നെ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഓവനിൽ വെച്ച് പ്രിപ്പയർ ചെയ്തിരുന്നപ്പോൾ ഇത് ഞാൻ തിളയ്ക്കാനൊന്നും വെച്ചിരുന്നില്ല. തിളയ്ക്കാതെ തന്നെയാണ് ഞാനിത് ഒരു 1.5 മിനിറ്റ് ഗ്ലാസ്സിൽ വെച്ച്, വലിയ ഗ്ലാസ്സിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ 1.5 ഗ്ലാസ് വെച്ചിട്ടാണ് ഓവനിൽ വെച്ച് ഞാൻ മൈക്രോവേവ് ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ ഒരു വെളുത്തുള്ളി, ഒരു പുതിനയും ഇട്ടു, പുതിനയുടെ കൂമ്പാണ് ഇട്ട് കൊടുത്തിരുന്നത്. അതുപോലെ ഇഞ്ചി ഇട്ടിട്ടില്ലായിരുന്നു, ഇഞ്ചി ഇടുന്നതിന് കുഴപ്പമില്ല.
പിന്നെ ഇതുപോലെ ജീരകവും ഇടാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ ജീരകം ഇട്ടുണ്ട്. പിന്നെ ഇതുപോലെ അല്പം ഉപ്പ്, നാരങ്ങാനീര്, ഹണി, അല്പം മഞ്ഞൾ കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കുമ്പോൾ നമുക്കതിൽ ലെമൺ ജ്യൂസ് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ലെമൺ ജ്യൂസ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് പുളി എത്ര വേണം അത്ര എടുക്കാം. പിന്നെ മിക്സ് ചെയ്ത് വയ്ക്കാം. നമുക്ക് ആവശ്യത്തിനടുത്ത് 1 ഗ്ലാസ് വീതമോ 1/4 ഗ്ലാസ് വീതമോ ആവശ്യത്തിനടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളുടെ ജലദോഷത്തിന് ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഡ്രിങ്ക് ആണിത്. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ചെറിയ ടീ കപ്പ് ആവശ്യാനുസരണം പാകത്തിനടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഹണി, ലെമൺ ജ്യൂസ് നമുക്കിതിലേക്ക് ആവശ്യാനുസരണം ആഡ് ചെയ്യാവുന്നതാണ്.